Hi friends, Assalamu alaikum. Once again welcome back to my channel. ഇന്ന് ഞാൻ വ്യത്യസ്തമായ രുചിയുള്ള ഒരു സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത്യാവശ്യം ടൈറ്റായി കുഴച്ചെടുക്കുക. ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിനായി 1 കപ്പ് ക്യാബേജ്, 1/4 കപ്പ് ക്യാരറ്റ്, 1/4 കപ്പ് ക്യാപ്സിക്കം, ഒരു മീഡിയം സൈസ് സവാള, മല്ലിയില ആവശ്യത്തിന്, പകുതി ചെറുനാരങ്ങ, പിന്നെ ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് നുള്ളിയെടുത്തിട്ടുള്ളത് 1 കപ്പും ആവശ്യത്തിന് കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്ത് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും പകുതി ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായി ഒന്നും കൂടി കുഴച്ചെടുക്കുക. ഇതൊന്ന് നീളത്തിൽ ഉരുട്ടിയെടുത്ത് ഒരേപോലെയുള്ള പീസസായി കട്ട് ചെയ്തെടുക്കാം. എനിക്കിവിടെ 24 പീസസാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് പരത്തിയെടുക്കുക. അധികം കനം കുറച്ച് പരത്തിയെടുക്കാൻ പാടില്ല. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഫില്ലിംഗ് തയ്യാറാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജിൻ്റെ വെള്ളം നന്നായി പിഴിഞ്ഞ് കളയണം. ഇല്ലെങ്കിൽ ഫോൾഡ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫോൾഡ് ചെയ്തെടുത്തതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് ചൂടാകുമ്പോൾ ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് അടച്ച് വെച്ച് 10-15 മിനിറ്റോളം വേവിച്ചെടുക്കുക.
15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മോമോസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ വേവിച്ചെടുക്കുകയാണ്. ആ സമയം കൊണ്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുക. ഞാൻ പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1/4 ടീസ്പൂൺ ചാട്ട് മസാല, 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ മസാല അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മസാല തിളച്ച് വരുന്നുണ്ട്. ഇതിനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മോമോസ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ പകുതി മസാല മാത്രമേ എടുത്തിട്ടുള്ളൂ. 2 ബാച്ചായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. മോമോസ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി എല്ലാം കൂടി ഒരു ബൗളിലിട്ട് അതിലേക്ക് ചാർക്കോൾ കത്തിച്ച് ഒരു 2-3 ഡ്രോപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് 2-3 മിനിറ്റ് അടച്ച് വെക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് തന്തൂരി ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള തന്തൂരി ചിക്കൻ മോമോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.